വളരെ ഗുരുതരമായ വെളിപ്പെടുത്തലാണ് പ്രമുഖ ഭരണകക്ഷി എം എൽ എ ആയിട്ടുള്ള പി വി അൻവർ എ ഡി ജി പി എം ആർ രാജ്കുമാറിനെതിരെ പിന്നെയും ഉന്നയിച്ചിരിക്കുന്നത്. സോളാർ കേസ് അടക്കം അട്ടിമറിച്ചതിന് പിന്നിൽ എ ഡി ജി പിക്ക് പങ്കുണ്ടെന്നാണ് അൻവറിന്റെ ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് അൻവർ ഒരു ഓഡിയോ സന്ദേശം കൂടി പുറത്തുവിടുകയുണ്ടായിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലാണ് ഈ സന്ദേശത്തിൽ പറയുന്നത്. ഇതുകൂടാതെ പ്രധാനമായ ഒരു വിഷയമെന്ന് പറയുന്നത് എ ഡി ജി പി തിരുവനന്തപുരത്ത് കവടിയാറിൽ ഒരു കൊട്ടാര സൗധം പണിയുന്നു എന്നുള്ള വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. കോടികൾ വില വരുന്ന ഒരു വലിയ കെട്ടിടമാണ് എ ഡി ജി പിയുടേതായി പണിഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ് അൻവറിന്റെ ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എം എ യൂസഫ് അലിയുടെ വീടിനോട് ചേർന്ന് ഒരു വലിയ കൊട്ടാരം പണിയുന്നു എന്നാണ് അൻവറിന്റെ ആരോപണം. 2004 ഗോൾഫ് ക്ലബിന് സമീപത്തായി കൊട്ടാരത്തിൽ നിന്നും അജിത് കുമാർ ഈ 10 സെന്റ് വസ്തു വാങ്ങിയത്. കവടിയാർ പാലസ് അവന്യൂവിൽ ആദ്യത്തെ പ്ലോട്ടാണ് അജിത് കുമാറിന് സ്വന്തമായിരിക്കുന്നത്. ഗോൾഫ് ലിങ്സിന്റെ മതിലിനോട് ചേർന്നാണ് അജിത് കുമാർ പുതിയ വീട് ഇങ്ങനെ പണിയുന്നത്. അണ്ടർഗ്രൗണ്ട് കാർ പാർക്കിംഗ് അടക്കം 3 നിലകളിലായിട്ടാണ് ഈ വലിയ വീട് പണിഞ്ഞിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരിട്ട് ചെന്ന് മനസ്സിലാക്കിയപ്പോൾ ഏകദേശം 7000 സ്ക്വയർ ഫീറ്റിന് മുകളിലായി ഇതിന് വിസ്തൃതി ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2 നിലകളിലായിട്ടാണ് വീടിന്റെ പ്ലാൻ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും നടുക്കുന്നൊരു സംഭവം ഇതാദ്യമായി തന്നെയാണ് ഉണ്ടായത്. എം ആർ രാജ്കുമാറിന് പലതരത്തിലുള്ള വഴിവിട്ട ബന്ധങ്ങളുണ്ടെന്നും കള്ളപ്പണമാണെന്നുമുള്ള ആരോപണം ഇതിനോടകം തന്നെ ബലപ്പെടുകയാണ്. ഇതിനുള്ള പണം എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ളത് എ ഡി ജി പി തന്നെ വ്യക്തമാക്കണമെന്നാണ് നിലവിൽ ആവശ്യപ്പെടുന്നത്. ഇതേക്കുറിച്ചുള്ള ഒരു അന്വേഷണം ശക്തമായി മുഖ്യമന്ത്രി നടത്തണമെന്നും പി വി അൻവർ ആരോപിക്കുന്നുണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇടതുപക്ഷം തന്നെ നടത്തിയ ഏറ്റവും ശക്തമായ സമരമായിരുന്നു, വലിയൊരു കേസായിരുന്നു സോളാർ കേസ് എന്ന് പറയുന്നത്. അതെങ്ങനെ അട്ടിമറിക്കപ്പെട്ടു എന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ തന്നോട് വെളിപ്പെടുത്തിയെന്നാണ് അൻവർ ഈ ഘട്ടത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പാർട്ടിയെയും അതുപോലെ തന്നെ മുന്നണിയെയും പൊതുസമൂഹത്തെയും ഒക്കെ വഞ്ചിച്ച ഒരു കേസായി തന്നെയാണ് അതിനെ നോക്കി കാണുന്നത്. ആ കേസിനെ അട്ടിമറിച്ചു എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അതിന്റെ ഉത്തരവാദി മറ്റാരുമല്ല, പ്രധാനി എം ആർ അജിത് കുമാർ ആണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. അന്വേഷണവുമായി ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാവാം ഇക്കാര്യം തുറന്നു പറയുന്നത്. ഇതിൽ അന്വേഷണം വരുമ്പോൾ അത് കണ്ടെത്തിക്കോട്ടെ എന്നാണ് അൻവർ ചൂണ്ടിക്കാണിക്കുന്നത്. അജിത് കുമാർ കവടിയാറിൽ എം എ യൂസഫ് അലിയുടെ വീടിന് ഹെലിപ്പാഡിന് തൊട്ടടുത്തായി പുതിയ വീട് നിർമ്മിക്കുന്നെന്നും 10 സെന്റ് അജിത് കുമാറിന്റെ പേരിലും 12 സെന്റ് സഹോദരന്റെ പേരിലും രജിസ്റ്റർ ചെയ്തുവെന്നും 12,000 സ്ക്വയർ ഫീറ്റോ 15,000 സ്ക്വയർ ഫീറ്റോ ഉണ്ട് ഈ വീട് എന്നാണ്, അത് ഉറപ്പുവരുത്താൻ തനിക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് അൻവർ പറയുന്നത്. സെന്റിന് ഏകദേശം 65 ലക്ഷം മുതൽ 75 ലക്ഷം വരെയാണ് വില വരുന്നത്. 15 കോടിക്കാണ് അജിത് കുമാർ കവടിയാറിൽ വീട് വെക്കാനായി ഈ സ്ഥലം വാങ്ങിയെന്നും ഇത് വാങ്ങാനുള്ള പണം അജിത് കുമാറിന് എവിടെ നിന്ന് കിട്ടിയെന്നാണ് പി വി അൻവർ ചോദിക്കുന്നത്. അത് വഴിവിട്ട രീതിയിലാണ് കിട്ടിയെങ്കിൽ അതിന്റെ ഉത്തരം അജിത് കുമാർ തന്നെ പറയണമെന്നും അൻവർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. നാളെ മുഖ്യമന്ത്രിയെ കണ്ട് താൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിക്കാൻ ഒരുങ്ങുകയാണ്. ഒരു റിട്ടയേർഡ് ജഡ്ജിയെ ഉൾപ്പെടുത്തി അന്വേഷണം നടത്തണമെന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുമെന്നും അൻവർ തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എ ഡി ജി പി എം ആർ അജിത്കുമാറിനും അതുപോലെ തന്നെ പോലീസിനും എതിരായിട്ടുള്ള കടുത്ത ആരോപണങ്ങൾ തന്നെയാണ് ഇങ്ങനെ പി വി അൻവർ ഉയർത്തുന്നത്. ഇതിനുശേഷം തനിക്കെതിരെ ഇനി ചിലപ്പോൾ ഭീഷണി ഉണ്ടായേക്കാമെന്നുള്ള വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. ഇന്ന് അദ്ദേഹം തോക്കിന് ലൈസൻസ് തേടുകയും ചെയ്തിട്ടുണ്ട്. മലപ്പുറം കളക്ടറുടെ ഓഫീസിലെത്തിയാണ് തോക്ക് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അൻവർ അപേക്ഷ നൽകിയത്.